Hi friends, welcome back to my channel. Appo innathe nammada video athayathu mini sewing machine kurichu explain cheynadana. Athayathu angane noolu chuttan bobbin wind cheyam ennalladokkeyan innathe video il parayan povunnathu. Appo ee machine nanu online il vaangichathana oru 1.5 varsham munne vaangichathana. Idinte review njan last parayam. Adinu munpu namukku idinte parts adine noolu chuttunna enganeyannokka nokkam. ഇതില് വരുന്ന ഭൂരിഭാഗം കംപ്ലൈന്റുകളും നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടാകുന്നത് ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ള കംപ്ലൈന്റ്സ് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് നമുക്ക് നോക്കാം അപ്പോൾ അതിനെ ശരിയായ രീതിയിൽ നൂലിടുകയും ബോബിൻ വൈൻഡ് ചെയ്യുകയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെയുള്ള കംപ്ലൈന്റുകൾ നമുക്ക് ഒഴിവാക്കാം ഇനിയിപ്പോൾ പാർട്സ് നോക്കാം നമുക്ക് ഇതിൻ്റെ ദാ ഈ പോർഷനാണ് ഹാൻഡ് വീൽ ഈ ഹാൻഡ് വീലിൻ്റെ ഉള്ളിൽ ഇതായത് കണ്ടോ ഇങ്ങനെ ഈ ഒരു ഭാഗം ഇതാണ് ബോബിൻ വൈൻഡർ കണ്ടോ ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദാത് ഇതിൽ പിടിച്ച് പയ്യെ ഒന്ന് അമർത്തി നമ്മൾ ഇരിക്കുന്ന പോർഷനിലേക്ക് ഒന്ന് തിരിക്കുക കണ്ടോ അപ്പോൾ അത് റിലീസായി വെളിയിലോട്ട് തള്ളി വന്നു കണ്ടല്ലോ ഇനി ഇത് തിരിച്ച് നമുക്ക് അകത്തേക്ക് കയറ്റണമെങ്കിൽ വീണ്ടും പ്രസ് ചെയ്ത് അകത്തേക്ക് കയറ്റി കണ്ടോ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ചാൽ മതി കണ്ടല്ലോ അപ്പം അത് മനസ്സിലായല്ലോ ആ ബട്ടൺ റിലീസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് മനസ്സിലായി ഹാൻഡ് വീൽ പിന്നെ ഉള്ളത് ഒരു മൂന്ന് സ്വിച്ചാണ് ഏറ്റവും മുകളിലുള്ള ഈ സ്വിച്ച് ഇത് നമ്മൾ ഓൺ ചെയ്യുവാണെങ്കിൽ അവിടെ ഒരു ഇൻബിൽറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ് പിന്നെ രണ്ടാമത്തെ ഓൺ ഓഫ് ആണ് ഓൺ ഓഫ് ബട്ടണാണ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യുന്നതും ഈ ബട്ടൺ ഉപയോഗിച്ചാണ് ഈ ലാസ്റ്റ് ബട്ടൺ എന്ന് പറയുന്നത് മെഷീൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നതാണ് അപ്പം സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും ഈ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് അപ്പോൾ അതാണ് ഈ മൂന്ന് പോർഷൻ പിന്നെ ഈ താഴത്തെ ഈ പാർട്ടിൽ നമുക്ക് അഡാപ്റ്ററും ഫുഡ് പെഡലും അറ്റാച്ച് ചെയ്യാം അതായത് ഫുഡ് പെഡൽ നമ്മൾ ഓൺ ഓഫ് ബട്ടൺ കണ്ടായിരുന്നു അല്ലേ അത് കൂടാതെ നമുക്ക് കാല് വെച്ച് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും അതായത് പയ്യെ ഇതാണ് ഫുഡ് പെഡൽ ഇതിങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി താഴെ വെച്ച് നമ്മൾ താഴെ വെച്ചിട്ട് നിലത്ത് വെച്ച് നമ്മുടെ കാല് വെച്ചതാ ഇതുപോലെ ഒന്ന് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മെഷീൻ ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യും ചവിട്ട് പിടിക്കുമ്പോൾ ഓൺ ആകും അത് റിലീസ് ചെയ്യുമ്പോൾ ഓഫ് ആകും അത് നമുക്കങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട് നമുക്കറിയാം ഇത് ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്നതാണ് അപ്പോൾ അതിന് വേണ്ടി ഇതാ ഈ അഡാപ്റ്റർ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇനി കണ്ടല്ലോ ഫുഡ് പെഡൽ കുത്തുന്ന പോർഷൻ കണ്ടല്ലോ അതാ ഈ പോർഷനിലാണ് ഫുഡ് പെഡൽ കുത്തുന്നത് ഇവിടെ നമ്മൾ അഡാപ്റ്റർ കുത്തും ഇനി അഡാപ്റ്റർ ഇല്ലെങ്കിൽ വേറൊരു ഓപ്ഷനുണ്ട് അഡാപ്റ്റർ അതായത് കറണ്ട് ഇല്ലാത്ത സമയത്ത് ട്രാവൽ പർപ്പസിന് എടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഒരു ബാറ്ററി ഇട്ട് കൊടുക്കുന്നതിന് ഇങ്ങനെയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ പിന്നെ ഇനി അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ദാ ഈ ഭാഗമാണ് ഇവിടുന്ന് നമുക്ക് നൂല് ഇട്ട് കൊടുക്കാം ഈ ബോബിൻ കണ്ടോ ഇത് ഇത്തിരി ഒന്ന് പ്രസ് ചെയ്യണം അത് ഊരിയെടുക്കണമെങ്കിൽ കണ്ടോ ഇങ്ങനെ സ്പ്രിങ് ഇട്ട് കണ്ടോ ഇത്രയും പോർഷനാണുള്ളത് ഇവിടുന്ന് നമുക്ക് നൂല് ഇട്ട് കൊടുക്കാം നിങ്ങൾ സ്പൂൾ പിന്ന് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഭാഗം ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെടുത്ത് കൊടുക്കാം നൂല് ഇട്ട് കൊടുക്കാൻ തുടങ്ങാം കേട്ടോ ഇത് തിരിച്ചു വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ഇത് ആദ്യമേ ആ നമ്മൾ ആ സ്പ്രിങ് ഇതായി പോർഷനിൽ ഇട്ട് കൊടുക്കുക എന്നിട്ട് ഇതാ ഇത് ഇതാ ഒന്ന് അമക്കി വയ്ക്കുക നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ ഇനി ഇവിടെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് നൂലിട്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് കണ്ടോ സ്പൂൾ പിന്ന് ഇത് പയ്യെ ഉയർത്തി അവിടെ നമുക്ക് നൂലിട്ട് കൊടുത്തും സ്റ്റിച്ച് ചെയ്യാം ഇനി ഇത് നമുക്കറിയാം ഇത് ടെൻഷനാണ് സാധാരണ നമ്മുടെ മെഷീനിലുള്ള പോലത്തെ ടെൻഷനാണിത് പിന്നെ അടുത്ത പോർഷൻ എന്താ ഇത് കണ്ടോ ടേക്കപ്പ് ലെവർ ഉണ്ട് ഈ പോർഷൻ ഉയർത്തണമെങ്കിൽ കണ്ടോ ഹാൻഡ് വീല് നമ്മൾ ഇരിക്കുന്ന പോർഷനിലോട്ട് പയ്യെ തിരിക്കണം വേറെ ഇതായത് കണ്ടോ അത് ഉയർന്നു കിട്ടും കണ്ടോ നമ്മളിരിക്കുന്ന ഭാഗത്തോട്ട് തിരിച്ചെടുക്കുക കണ്ടല്ലോ ഇനി നമ്മൾ അടുത്തത് ത്രെഡ് കട്ടറാണ് കണ്ടോ ഇവിടെ ഒരു ത്രെഡ് കട്ടർ കൊടുത്തിട്ടുണ്ട് കണ്ടുള്ള നൂലൊക്കെ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം പിന്നെ അടുത്തത് പ്രസർ ഇതാ ഇവിടെയാണ് നമ്മൾ ലൈറ്റ് കണ്ടോ ലൈറ്റ് കണ്ടോ LED ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ പിന്നെ ഇത് പ്രസർ ഫുട്ട് ലിഫ്റ്ററാണ്
ഇത് ഉയർത്തുമ്പോൾ ഇതാ നോക്കുക, കണ്ടോ പ്രഷർ പോട്ട് പൊങ്ങി വരും. അത് താഴ്ത്തുമ്പോൾ എന്താ പ്രഷർ പോട്ട് താഴോട്ട് വരും. പിന്നെ അടുത്ത പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ ബോബിൻ ഇട്ട് കൊടുക്കുന്ന പോർഷനാണ്. ഇതായത് കണ്ടോ പയ്യെ ഇത് തുറന്ന് ഇവിടെയാണ് നമ്മൾ ബോബിൻ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയാണ് നമ്മുടെ മെഷീൻ്റെ പാർട്സ് ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഇതിൽ എങ്ങനെയാണ് നൂലിടുന്നത് എന്ന് നോക്കാം. ഇതിനു മുമ്പ് ഞാനിവിടെ ഫുട് പെഡലും അഡാപ്റ്ററും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകണം, കണക്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് അഡാപ്റ്റർ നമ്മൾ കുത്തിയിട്ടുണ്ട്. അടുത്തത് ഫുട് പെഡൽ കണക്ട് ചെയ്യാൻ പോവാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുത്തിയാൽ മതി. കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഫുട് പെഡൽ കൺട്രോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ഓൺ ഓഫ് ബട്ടൺ യൂസ് ചെയ്താൽ കണ്ടോ ലൈറ്റ് ഓണായി. കണ്ടോ കണ്ടല്ലോ ലൈറ്റ് ഓൺ ഓഫ് ആയി. ഇത് നമ്മൾ ബട്ടൺ വെച്ചൊന്ന് ഓണാക്കി നോക്കാം. ഫാബ്രിക് വെക്കാതെ നമ്മളിതാ ഇതുപോലെ ചെയ്യരുത് കേട്ടോ, അത് പെട്ടെന്ന് കേടാവും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. കണ്ടോ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്തത് കണ്ടോ കണ്ടോ. ഇനി നമ്മൾ നൂലിടാൻ പോവാണ്. അപ്പൊ ബോബിൻ വൈൻഡ് ചെയ്ത് തന്നെ തുടങ്ങാം. ഇതാ ഈ പോർഷൻ നിന്ന് ബോബിന് എടുക്കാം കണ്ടോ. ഇതേപോലെ നമ്മൾ ബോബിൻ എടുത്തു. ഇനി എന്ത് ചെയ്യുക, ബോബിൻ ചുറ്റി കൊടുക്കണം അല്ലേ. അപ്പം ചുറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ബോബിൻ വൈൻഡർ ഇതാ ഇതുപോലെ റിലീസ് ചെയ്യുക. അതിനുശേഷം ഏത് നൂലാണോ നമ്മൾ ചുറ്റേണ്ടത് അത് നമ്മൾ സ്പൂൾ പിന്നിൽ ഇട്ട് കൊടുക്കുക കണ്ടോ. ഇനി ആ നൂല് ഇതാ ഇതുപോലെ നമ്മൾ ഈ ബോബിനിലൊന്ന് ചുറ്റി കൊടുക്കുക, ചെറുതായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചുറ്റിക്കൊടുക്കുക. അതിനുശേഷം ഇതാ നമ്മളിത് ഇതേപോലെ ഒന്ന് കയറ്റുക ബോബിൻ വൈൻഡറിൽ കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ ബട്ടൺ വെച്ച് നമുക്ക് മെഷീൻ ഓണാക്കാം, അതല്ലേ ഫുഡ് പെഡൽ വെച്ച് ഓണാക്കാം. ഞാനിവിടെ ബട്ടൺ വെച്ച് ഓണാക്കുക. എന്നിട്ട് ഇതാ ഇത് കണ്ടോ എൻ്റെ രണ്ട് കൈയും, ഞാൻ ഒരു എണ്ണം നൂല് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. കാരണം എന്താ ഇതുപോലെ ഒന്ന് ആ ബോബിനിലോട്ട് നൂലൊന്ന് പിടിച്ചു കൊടുക്കുന്നു കണ്ടോ. ഇതേ രീതിയിൽ ചുറ്റിയെടുക്കുക. നമ്മൾ ബോബിൻ വൈൻഡ് ചെയ്ത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് അതിതാ ഇതുപോലെ ഊരിയെടുക്കുക കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ത്രെഡ് കട്ടറിൻ്റെ ഉപയോഗം നോക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, അത് കട്ട് ചെയ്യും കണ്ടോ. ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബോബിൻ മെഷീനകത്ത് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കണ്ടോ. ഇത് ഇതാ ഈ ഒരു പൊസിഷനിൽ പിടിക്കുക. ഇവിടെ നൂല് കണ്ടോ ഏത് സൈഡിലായിരിക്കുന്നതെന്ന്, വലത് സൈഡിൽ നൂല് നീണ്ട ഭാഗം വരത്തക്ക വിധം നമ്മൾ പിടിക്കുക കണ്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ അതിനകത്ത് ബോബിൻ വച്ചു കൊടുക്കുക. എന്നിട്ട് ആ ചെറിയൊരു ഒരു വിടവ് കാണുന്നില്ല, അതിനകത്ത് ആ നൂല് വയ്ക്കുക. നൂല് അവിടെ റെസ്റ്റ് ചെയ്ത് ഇരിക്കട്ടെ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആ ഭാഗമാകുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ കയറാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ബോബിൻ്റെ ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ നൂലിടാൻ പോവുകയാണ് മേൾ ഭാഗത്ത്. ഇവിടുന്നും നമുക്ക് നൂലിട്ട് കൊടുക്കാം കണ്ടോ. ഈ പോർഷനിലോട്ട് ഡയറക്റ്റ് ആയിട്ട് നൂലിടാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ സാധാരണ സ്പൂൾ പിന്നിൽ വെച്ച് നൂല് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സ്പൂൾ പിന്നിൽ ഇടുന്ന നൂലാണ് ഇടുന്നത്. അവിടുന്ന് ഇതാ ഡയറക്റ്റ് ഇങ്ങോട്ട് നൂലിട്ട് കൊടുത്തു കണ്ടോ. ഈ പോർഷനിലോട്ടാണ് നൂലിടേണ്ടത്. അടുത്തത് നമ്മൾ ടെൻഷനാണ്, ടെൻഷൻ ഡിസ്കിൻ്റെ ഇടവഴി ഇതാ കണ്ടോ ഇവിടെ നൂലിട്ട് കൊടുക്കുക. നമ്മളൊന്ന് വലിച്ചു നോക്കണം നൂല് കണ്ടോ, ഈസി ആയിട്ട് വരുന്നുണ്ടോ, ടെൻഷൻ കറക്റ്റാണോ, ഒത്തിരി ടൈറ്റും ആകാൻ പാടില്ല ലൂസും ആകാൻ പാടില്ല. അതിനുശേഷം എന്താ ഈ ഹോള് വഴി
കണ്ട നമ്മൾ നൂലിട്ട് കൊടുക്കുക ഈ ടേക്ക് അപ്പ് ലെവർ താഴ്ത്തി ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ പറഞ്ഞ പോലെ ഹാൻഡ് വീൽ നമ്മുടെ അടുത്തേക്ക് തിരിക്കണം നമ്മുടെ ആ നേരെയുള്ള നമ്മൾ ഇരിക്കുന്ന പോർഷനിലോട്ട് ഹാൻഡ് വീൽ തിരിക്കണം കണ്ടോ എന്നിട്ട് അത് പൊക്കി എടുത്ത് നമുക്ക് ആ പോർഷനിൽ നൂലിട്ട് കൊടുക്കാം കണ്ടോ ഇപ്പോ നമ്മൾ അവിടെ നൂലിട്ട് കഴിഞ്ഞു ഇനി നമ്മൾ അടുത്തത് ദാ ഈ പോർഷനിലാണ് നൂലിട്ട് കൊടുക്കേണ്ടത് കണ്ടോ അവിടെ നമ്മൾ നൂലിട്ട് കൊടുക്കാൻ പോവാണ് ആ കുഞ്ഞു മേളിൽ നിന്നും താഴോട്ട് കണ്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടല്ലോ ഇനി നമ്മൾ അടുത്തതായി ഈ പോർഷനിലാണ് നൂലിട്ട് കൊടുക്കുന്നത് കണ്ടോ ഇനി സൂചിയിൽ നമ്മൾ നൂലിടണം ഒന്ന് വലിച്ച് ദാ നൂലൊന്ന് വലിച്ച് എടുക്കണം കേട്ടോ എന്നിട്ട് സൂചിയിൽ നമ്മൾ നൂലിടാൻ പോവാണ് കുറച്ച് നീളം ഉള്ളത് നല്ലതാണ് അല്ലെങ്കിൽ ഹാൻഡ് വീൽ തിരിയുമ്പം നൂല് പിന്നെയും കയറി പോകും കേട്ടോ അപ്പോൾ അതുകൊണ്ട് നൂല് ഇച്ചിരി നീളത്തിൽ എടുക്കുന്നത് നന്നായിരിക്കും ഒന്ന് വലിച്ച് കണ്ടോ ഈ സൂചി താഴ്ന്നിരിക്കുവാണെങ്കിൽ എന്താണ് നമ്മൾ ഹാൻഡ് വീല് തിരിച്ചൊന്ന് പൊക്കി കൊടുക്കണം കണ്ടോ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ടിട്ട് ചെയ്യുക കേട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ അറിയാതെ ഫുഡ് പെഡലിൽ വല്ലതും നമ്മൾ കാല് വെക്കുകയോ ബട്ടൺ ഓൺ ആക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈ ഇതിനുള്ളിൽ കയറി പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് അതൊക്കെ നോക്കുക കണ്ടോ ഇനി ചെയ്തത് കണ്ടോ ആ പ്രഷർ ഫുഡിൻ്റെ ഇടയിലൂടി നൂല് പുറകോട്ടിട്ടു കണ്ടോ അത്രയും ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി ബോബിൻ നൂല് നമ്മൾ പതിയെ അതായത് സൂചി ഇങ്ങനെ തിരിച്ച് അത് നമ്മൾ മുകളിലേക്ക് വലിച്ചെടുക്കണം കണ്ടോ ഹാൻഡ് വീല് പതിയെ നമ്മൾ ഇരിക്കുന്ന പോർഷനിലോട്ട് തിരിക്കുക കണ്ടോ അതിനനുസരിച്ച് നമ്മുടെ സൂചി താഴോട്ട് ഇറങ്ങി താഴത്തെ അടിനൂല് അത് വലിച്ചെടുക്കും എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം ആ ലൂപ്പിൽ നിന്ന് ഇത് കണ്ടോ അടിയിലെ നൂല് പതിയെ ഉണ്ടോ വലിച്ച് എടുക്കുക ഉണ്ടോ ലൂപ്പ് പിടിച്ച് വലിച്ചെടുക്കുക അപ്പം നമുക്ക് ദാ താഴത്തെയും എള്ളത്തെയും നൂല് കിട്ടിയിട്ടുണ്ട് ഇനി ഈ രണ്ട് നൂലും കൂടി നമ്മൾ ആ പ്രഷർ ഫുഡിൻ്റെ ഇടയിലുള്ള ആ പോർഷൻ വഴി ഇത് ഉണ്ടോ പുറകോട്ട് ഇടുക കണ്ടോ ഇപ്പം നമ്മൾ നൂലിടുന്നതെല്ലാം കംപ്ലീറ്റ് ആക്കി ഇനി തുണി വെച്ച് എങ്ങനെ അടിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കണ്ടോ ഇനി നമ്മൾ തയ്ക്കാനുള്ള ഫാബ്രിക് അവിടെ വെച്ച് കൊടുക്കുകയാണ് കണ്ടോ പ്രഷർ ഫുഡ് പതിയെ ഉയർത്തി ആ ഫാബ്രിക് നമ്മൾ പ്രഷർ ഫുഡിൻ്റെ അടിയിൽ വെച്ച് പിന്നെ ഇത് കണ്ടോ ഹാൻഡ് വീൽ ഒന്ന് രണ്ട് തവണ ഒന്ന് തിരിച്ച് ആ ഫാബ്രിക്കിൽ രണ്ട് സ്റ്റിച്ച് വീഴ്ത്തി വെക്കണം കേട്ടോ അതൊന്ന് ശരിക്കും ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ അങ്ങനെ ചെയ്യുക അതിനുശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാൻ ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഓൺ ഓഫ് ബട്ടൺ യൂസ് ചെയ്യുന്നില്ല ഫുഡ് പെഡൽ വെച്ചാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കണ്ടോ തയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നിന്ന് പോവാണതാ ഇതേപോലെ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് നോക്കണം നൂല് കേട്ടോ എന്നിട്ട് അതൊന്ന് അഴിച്ചു കൊടുക്കുക കണ്ടോ എന്നാൽ അഴിച്ചു കൊടുത്തതിന് ശേഷം തിരിച്ച് സ്പൂൺ പിന്നയിൽ നൂലിടുക അപ്പോൾ ആ പ്രശ്നം അങ്ങ് സോൾവ് ആയി കിട്ടും ഇത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോവുക ഫാബ്രിക്ക് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാലും ആ സ്റ്റിച്ച് ചെയ്യുന്നത് നിർത്തരുത് കേട്ടോ കാരണം അല്ലെങ്കിൽ നമ്മളത് വലിച്ച് എടുക്കുമ്പോഴത്തേക്കിനും എന്താണ് അത് സൂചി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് അപ്പം ത്രെഡ് കട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ നീട്ടി തയ്ച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കത്രിക വെച്ചാണെങ്കിലും കട്ട് ചെയ്തെടുക്കാം കണ്ടോ ഇതുപോലെ ഇതാണ് നമുക്ക് കിട്ടുന്ന സ്റ്റിച്ച് കണ്ടല്ലോ
സാധാരണ മെഷീനെ പോലെ തന്നെയൊക്കെയാണ് സ്റ്റിച്ച് കിട്ടുന്നത്. അപ്പം ഇതാ കറക്റ്റായി സ്റ്റിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഉപയോഗിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരു ഒന്നര വർഷമായി. ഇതുവരെ എനിക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും അധികം വന്നിട്ടില്ല. പക്ഷേ ഞാൻ കൂടുതൽ കേൾക്കുന്നുണ്ട് ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ കൂടുതൽ കംപ്ലൈൻസ് വരുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് സ്റ്റക്കായി പോകുന്നു, നൂല് കട്ട പിടിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭൂരിഭാഗവും നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന മിസ്റ്റേക്കാണ്. പിന്നെ ചിലത് നമ്മൾ മെഷീൻ്റെ ബ്രാൻഡ് നോക്കി വാങ്ങുമ്പോഴത്തേക്കിന്, നമ്മൾ ഓൺലൈനിലൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ റിവ്യൂ നോക്കി നമ്മൾ പർച്ചേസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷീൻ കിട്ടില്ല, ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മെഷീൻസ് ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചെടുക്കുക. പിന്നെ ഓൺലൈനിൽ നമ്മളിത് ഒരു 1000 രൂപ മുതൽ 3000 രൂപ വരെ റേഞ്ചിൽ ഈ മെഷീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് രൂപ കൊടുത്ത് ഇത് വാങ്ങുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ മെഷീൻ ഞാൻ വാങ്ങിയത് 1000 രൂപയ്ക്കുള്ളിലാണ്, 970 something രൂപയ്ക്കാണ് ഞാൻ അന്ന് വാങ്ങിച്ചത്. ഇപ്പോൾ വില കൂടുതലായി കാണും. അപ്പോൾ ഇത് ആ ഒരു റേഞ്ചിന് വളരെ നല്ലതാണ്. ട്രാവൽ പർപ്പസിനൊക്കെ കൊണ്ടുപോകാനായിട്ട് പിന്നെ സ്പേസ് വളരെ കുറവ് മതി. ഇപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ഈ മെഷീന്. എന്താണ് ഗുണങ്ങൾ, നമ്മൾ വീട്ടിലുള്ള സിമ്പിൾ വർക്ക്സൊക്കെ നമുക്കിതിൽ ചെയ്യാം. പിന്നെ ഞാൻ ജീൻസ് പോലുള്ള കട്ടിയുള്ള തുണികൾ ഞാനിതിൽ യൂസ് ചെയ്യാറില്ല. കാരണം അറിയാമല്ലോ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പം ചിലരത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയും, കുഴപ്പമില്ല സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയും. പക്ഷെ ഞാനിതിൽ അത്രയും കട്ടിയുള്ള മെറ്റീരിയൽസൊന്നും തയ്ക്കാറില്ല. കാരണം നമുക്ക് കൂടുതൽ പെട്ടെന്ന് കേടാവില്ല. അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ഇതിനകത്തിട്ട് തയ്ച്ചാൽ പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ജീൻസൊന്നും തയ്ക്കാറില്ല. പിന്നെ ബനിയൻ ക്ലോത്ത് നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ മെഷീൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, ഇതിനകത്ത് ബാറ്ററി ഇടുന്ന ആ പോർഷൻ എനിക്ക് വർക്ക് ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം ഒക്കെയാണ്, ഒരു കുഴപ്പമില്ല ഇതുവരെ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു എന്താണ് പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ, അത് വർക്ക് ചെയ്യുന്നില്ല. ഇനി എനിക്ക് പറയാനുള്ളത് ബിഗിനേഴ്സിനോടായിട്ടാണ്. അപ്പം നിങ്ങളിപ്പം സാധാരണ ഒരു നോർമൽ ഓർഡിനറി സ്വിമ്മിംഗ് മെഷീൻ വാങ്ങിക്കാനായിട്ട് ഉള്ള എന്താണ് അത് അഫോർഡ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളിതൊരു ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാം. അപ്പം ഒരു 1500 രൂപ റേഞ്ചിൽ നമുക്കിത് കിട്ടുകയാണെങ്കിൽ അതൊരു അസറ്റ് തന്നെയാണ്. പക്ഷേ അതിൽ ഒരു 2000 രൂപയ്ക്ക് മുകളിൽ നിങ്ങളിത് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു 2500 രൂപ മുതൽ സെക്കൻഡ് ഹാൻഡ് മെഷീൻ കിട്ടും. അപ്പോൾ ഒരു ഓർഡിനറി സ്വിമ്മിംഗ് മെഷീനൊക്കെ നമുക്ക് 2500 രൂപ മുതൽ മുകളിലോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും രൂപ കൊടുത്ത് ഈ മെഷീൻ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് അങ്ങനെയൊരു ഓപ്ഷൻ ആണ്. അതാണ് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം എന്തായാലും ഞാൻ ഉപയോഗിച്ചത്രയും വെച്ചിട്ട് ഈ മെഷീൻ വളരെ നല്ലതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇനി ഇതിന് വരാവുന്ന ചില കോമൺ കംപ്ലയിൻസും അതിൻ്റെ പരിഹാരങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മളിനി വരുന്ന വീഡിയോയിലൂടെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.